ദാനം ചെയ്യുക, ദാനം സ്വീകരിക്കുക, രഹസ്യമായ സംഗതികൾ പറയുക, ചോദിക്കുക, ഭക്ഷിക്കുക, അവരെ കൊണ്ട് ഭക്ഷിപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോ ഭക്തന്മാരുമായുള്ള സ്നേഹബന്ധം വളരും. പിന്നെ ആരാണോ കൃഷ്ണനാമം ജപിക്കുന്നത് അവരെ ആദരിക്കണം. ആരാണോ ദീക്ഷ സ്വീകരിച്ചിരിക്കുന്നത് അവരെ നമ്മള് വിനീതമായി നമസ്കരിക്കണം. മൂന്നാമത്തെ ഭക്തിയുത സേവനത്തിൽ മുന്നേറിയ ആൾക്കാരെ നമ്മള് ബഹുമാനിക്കണം. നമ്മള് അല്ല, ബഹുമാനിക്കണം എന്നല്ല, അവരെ നമ്മൾ ആ വേർഡ് പ്രത്യേകമുണ്ട്. സേവനം ചെയ്തുകൊണ്ട് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. അവരുടെ കൂടെ നമ്മള് കഴിയണം. ഹരേ കൃഷ്ണ. അതായത് ആചാര്യന്മാർക്ക് നമുക്ക് 2 തരത്തിൽ സേവ ചെയ്യാൻ പറ്റും. ഒന്ന് വാപ്പു സേവ, ഒന്ന് വാണി സേവ. കേട്ടിട്ടുണ്ടോ? വാപ്പു സേവ, വാണി സേവ. വാണി എന്ന് വെച്ചാൽ എന്താണ്? വർത്താനം അല്ലെ? അതായത് നമ്മൾ എന്ത് ചെയ്യാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് പ്രചരിപ്പിക്കാൻ സാധിക്കും അല്ലെ? വപ്പു സേവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സേവ. നമുക്ക് 2 തരത്തില് സേവ ചെയ്യാൻ സാധിക്കും ആചാര്യന്മാർക്ക്. ഒന്ന് വപ്പു സേവ, ഒന്ന് വാണി സേവ. അങ്ങനെ. ഹരേ കൃഷ്ണ. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളൊന്ന് ഇപ്പൊ ഇതുവരെ എടുത്ത 5ാമത്തെ ശ്ലോകം വരെ നമ്മളൊന്ന് കേട്ടു അല്ലെ? അപ്പൊ നമുക്ക് ഓർമ്മ വന്നു. ഫസ്റ്റത്തെ ഒരു ഗുരുവിന് വേണ്ട യോഗ്യതകളെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. 2ാമത്തെ ഉപദേശത്തിൽ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ച് കണ്ടു. 3ാമത്തേല് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ച് കണ്ടു. 4ാമത്തേതില് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം, എന്താ പറയാ, സ്നേഹം അല്ലെ, അതെങ്ങനെയാണ് ഉറപ്പിക്കേണ്ടത്, അത് കൈമാറ്റം ചെയ്യേണ്ടത്, പ്രേമബന്ധം എങ്ങനെയാണ് അവര് കൈമാറ്റം ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇനി 5ാമത്തെ ഉപദേശത്തിൽ നമ്മൾ കണ്ടു ഭക്തന്മാര്. അപ്പൊ ഭക്തന്മാര് തമ്മിലുള്ള പ്രേമ വ്യവഹാരത്തെ കുറിച്ചാണ് നമ്മൾ 4ല് കണ്ടത്. അപ്പൊ 5ാമത്തേല് ആ ഭക്തന്മാരുടെ കാറ്റഗറിയാണ് നമുക്ക് പറഞ്ഞത്. 3 തരത്തിലുള്ള ഭക്തന്മാര്. അതിന് നമ്മളൊരു പേര് പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഭക്തൻ, ഉത്തമ ഭക്തൻ, മധ്യമ ഭക്തൻ, അങ്ങനെ 3 പേര് പറഞ്ഞു. കൃഷ്ണ എന്നൊരു നാമം ഉച്ചരിക്കുന്നവനാണ് കനിഷ്ഠാധികാരി. അവനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സുകൊണ്ട് ആദരിക്കണം. 2ാമത്തത് മധ്യമാധികാരി എന്ന് പറയുന്നത് എങ്ങനെയുള്ളവനാണ്? മധ്യമാധികാരി ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചവനായിരിക്കും, ഭഗവാന്റെ നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്നവനായിരിക്കും. അങ്ങനെയുള്ള ഭക്തനെ നമ്മൾ പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. 3ാമത്തെ ഭക്തൻ ഉത്തമ ഭക്തൻ എന്ന് പറയാം. എങ്ങനെയാണ്? മറ്റുള്ളവരുടെ നല്ല വശങ്ങൾ മാത്രം കാണുന്ന, ഒരു പോരായ്മകളൊന്നും മനസ്സിൽ കാണാത്ത, ഏതൊരു സമയത്തും ഭഗവാന് വേണ്ടി മാത്രം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരു ദോഷങ്ങളായ ഹൃദയങ്ങളില്ലാത്ത, അന്യന്മാരെ നിന്ദിക്കാത്ത അത്തരത്തിലുള്ള ഭക്തൻ ഉത്തമ ഭക്തനാണ്. ആ ഭക്തനെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. സേവനം എന്നുള്ളൊരു വാക്ക് അവിടെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഉത്തമ ഭക്തനെ നമ്മൾ എങ്ങനെ ആദരിക്കേണ്ടത്? സേവനം ചെയ്തുകൊണ്ടാണ് ആദരിക്കേണ്ടത്. അപ്പൊ 3 തരത്തിലുള്ള ഭക്തന്മാർക്ക് നമ്മളൊരു പേരിട്ടു. കനിഷ്ഠ ഭക്തർ, മധ്യമ ഭക്തർ, ഉത്തമ ഭക്തർ. ഉത്തമ ഭക്തര് ഇപ്പൊ എല്ലാവരും ആദ്യം തന്നെ ആരായിരിക്കും? കനിഷ്ഠ ഭക്തന്മാരായിരിക്കും. ആ കനിഷ്ഠ ഭക്തിയിൽ വന്നതിന് ശേഷമായിരിക്കും നമ്മൾ പിന്നീട് അറിയും തോറും മധ്യമത്തിലേക്കും ഉത്തമത്തിലേക്കും ഒക്കെ മാറുന്നത്. അത് നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ എന്താ ഇന്നലെ പഠിച്ചത്? പിന്നെ നമ്മൾ ഓരോ ഭക്തന്മാരോട് എങ്ങനെയാ പെരുമാറുന്നത് അല്ലെ? കനിഷ്ഠ ഭക്തന്മാർ എങ്ങനെയായിരിക്കും, പിന്നെ മധ്യമ ഭക്തന്മാര് എങ്ങനെയാ മനസ്സിലാക്കുക, ഓരോരുത്തരെ മനസ്സിലാക്കണെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? ഏത് പേജ് വരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നേ? ഭക്തന്മാരുടെ മനസ്സിലാക്കുക 45. ഒരു 5ാമത്തെ തുടങ്ങിയത് പേജ് വേറെ അല്ലേ?
ഇന്ന് എന്താഴ്ച? ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? നാളെ ശനി അല്ലേ? ഞായറാഴ്ച 7:30 മാതാജിക്ക് ഒഴിവുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 7:30 ബാച്ച് എടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്. കൺഫേം അല്ല. 58-ാമത്തെ പേജ്. പ്രാകൃതമായ ഭക്തൻ സാമാന്യം. 58-ാമത്തെ പേജിൽ 52-ാം പേജ് തന്നെയാണല്ലേ? ആ, ഓക്കെ, ഞാൻ അതെ അതെ. ഈ കൃഷ്ണാവബോധ പ്രസ്താവനത്തിൽ ജാതി, വർണ്ണം മുതലായവയ്ക്കൊന്നും യാതൊരു പരിഗണനയുമില്ലാതെ എല്ലാവർക്കും ഈശ്വര ഭജനത്തിനുള്ള അവസരം നൽകി വരുന്നു. അതുവരെ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് എടുക്കണം. എടുക്കണം അല്ലേ? ഓക്കെ മാതാജി, താങ്ക് യു മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. എന്താ ശ്ലോകം ഏതാണ്? കൃഷ്ണേതി യസ്യ ഗിരിതം മനസാന്ദ്രിയേത ദീക്ഷാസ്തി ചേത് പ്രണതിഭിശ്ച ഭജന്തമീശം ശുശ്രൂഷയാ ഭജന വിജ്ഞമനന്യമന്യ നിന്ദാതിശൂന്യ ഹൃദമീപ്സിത സങ്കലപ്യ. ഇതാണ് നമ്മൾ പറഞ്ഞ ശ്ലോകം അല്ലെ? കൃഷ്ണന്റെ നാമം ഉച്ചരിക്കുന്നവനെ മനസ്സുകൊണ്ട് നമ്മൾ ആദരിക്കണം. ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവത് നാമം ഭജിച്ചുകൊണ്ടിരിക്കുന്നവന് പ്രണാമം ചെയ്തുകൊണ്ട് ആദരിക്കണം. പിന്നെ ഒരു ഉത്തമ ഭക്തന് എന്ത് ചെയ്യണം? നമ്മള് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ? ഇതൊന്നും എത്തിണ്ടാവില്ലല്ലോ? തുടങ്ങിയിട്ടല്ലേ ഉള്ളു, അധികം എത്തിണ്ടായിരുന്നില്ലല്ലോ? ഇല്ല, തുടങ്ങിയതേ ഉള്ളൂ മാതാജി. 58-ാമത്തെ പേജിനകത്തില്ല പുസ്തകത്തെ. പിന്നെ കുറച്ച് പറയാൻ വന്നപ്പോ പറഞ്ഞ് തികയത്തില്ല, അതുകൊണ്ട് പിന്നെ പഠിക്കാം. സമ്മതനായ ഒരു ഭാഗവതനാണ് ഉത്തമ അധികാരി, നമ്മൾ എടുത്തു. അത് പറഞ്ഞു. വിജ്ഞാനാർത്ഥം സ ഗുരുമേ വാഭിഗച്ഛേത്. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യമുദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. ദീക്ഷ തപസാ ബ്രഹ്മചര്യേണ ശമനേച്ച ദമനേച്ച. ആ പാരഗ്രാഫ് ഇതല്ലേ? ഓക്കെ മാതാജി, താങ്ക് യു. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ഇപ്പൊ പറ്റുണ്ടാവും. പറയാനാണോ ഹാൻഡ് റൈസ് ചെയ്തത് മാതാജി? വരെയാണ് മാതാജി പറഞ്ഞത്. വർണ്ണങ്ങൾ വരെ പറഞ്ഞു മാതാജി. വർണ്ണങ്ങളിൽ നോക്കത്തില്ല. ജാതി ഒരു മാതാജി പറഞ്ഞതുപോലെ ദീക്ഷ അതേക്കുറിച്ചാ പറഞ്ഞത്. ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായത് മനസ്സിലായി. ജയശ്രീ മാതാജി ഹാൻഡ് റൈസ് ചെയ്ത് വെറുതെ ആണെന്ന് വിചാരിക്കും. ഞാൻ തുടങ്ങിക്കോട്ടെ ക്ലാസ്. ഹരേ കൃഷ്ണ. അറിയാണ്ട് ചെയ്തതാണോ മാതാജി? എന്തെങ്കിലും പറയാൻ വേണ്ടി ചെയ്തതാണോ? അല്ല. ഹരേ കൃഷ്ണ. ഇപ്പൊ ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായ ഒരാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിപാലിക്കുവാൻ തയ്യാറാകണം. അപ്പൊ നമ്മള് ഒരാള് ദീക്ഷ സ്വീകരിക്കുക എന്ന് പറഞ്ഞാല്, ദീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ദീക്ഷ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്, നമ്മളിപ്പോ പ്രാക്ടീസ് ചെയ്യണം. പക്ഷെ അത് ആധികാരികമായിട്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഭഗവാനുമായിട്ട് കണക്ട് ആവണം. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ പ്രക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദീക്ഷ എന്ന് പറയുന്നത്. അത് ഞാൻ പിന്നെ നമുക്ക് പറയാം അതിനെക്കുറിച്ച്. ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാള് തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കുവാൻ തയ്യാറാകണം. തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പോ എങ്ങനെയുള്ളവർക്കാണ് ദീക്ഷ കൊടുക്കേണ്ടത്? തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത്. പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് ദീക്ഷ കൊടുക്കേണ്ടതാണ്. അങ്ങനെയുള്ള മനുഷ്യൻ ദീക്ഷ നേടുവാൻ ആചാര്യനെ സമീപിക്കണം. അതായത് നമ്മൾ ദീക്ഷ സ്വീകരിക്കുന്നത് എന്താണ് ചെയ്യുന്നത് ഇവിടെ? പരമസത്യത്തെ കുറിച്ചുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന്, ഭഗവാനെ കുറിച്ച്, പരമമായ സത്യം ഭഗവാനാണ് അല്ലെ? ആ ഭഗവാനെ കുറിച്ച് ഉള്ള അറിയാനായിട്ട് താല്പര്യം ഉദിച്ചവന് നമുക്ക് എന്ത് ചെയ്യാം? ദീക്ഷ കൊടുക്കാനായിട്ട്
ചെയ്യാന്ന് പറയാനുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ദീക്ഷയും ഒരു പാഷനായിട്ട് മാറിയിരിക്കുക എല്ലാവരും. ഞാൻ ദീക്ഷ എടുത്തു എന്ന് പറയാവുന്ന ഒരു എന്താ പറയാ ആ ഒരു രീതിയിലേക്കാണ് ഇപ്പൊ അതും പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മള് കുറെ കാര്യങ്ങൾ മനസ്സിലാവുമ്പോ നമ്മൾ ദീക്ഷ എടുത്തവരാണ് എന്ന് പറയാം. ആ ഒരു മൈൻഡിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ് ഇപ്പൊ. കുറെ കാര്യങ്ങള് ഇതിലും എന്തുവരാണ് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ദീക്ഷ ശരിക്കും നമ്മൾ എന്താ പറയണത്, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ദിവ്യമായ അറിവിൽ താല്പര്യം ഉദിച്ചവന് എന്ത് കൊടുക്കേണ്ടതാണ്? ദീക്ഷ കൊടുക്കേണ്ടതാണ്. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നതിന് എത്രയോ ഉത്കർഷദായകമത്രേ. കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുന്നത് എത്രയോ ഉത്കർഷദായകമത്രേ. വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നു. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. നമ്മൾ പറഞ്ഞു ഭഗവാന്റെ നാമം എന്ന് പറയുന്നതും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാൻ നാമരൂപത്തിലാണ് കലിയുഗത്തിൽ അല്ലെ. ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമം ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും കൂടാതെ ഹരികൃഷ്ണ മഹാമന്ത്രം ഒരാൾ ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന ഈശ്വരന്റെ നാമത്തിനും ഈശ്വരൻ തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന ഒരു നിലയിലേക്ക് എത്തിച്ചേരും. നാമാപരാധം ഗ്രൂപ്പിൽ ഇട്ടിരുന്നോ മാതാജി? ഗിരിജ മാതാജി രമേശ് പ്രഭു ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവർക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ കൊടുത്തു ഹരേ കൃഷ്ണ മാതാജി. മാതാജി രേണുക മാതാജിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ വിളിച്ചേക്കുന്നു. മ്യൂട്ടാണോ? മ്യൂട്ടോളാണോ? മ്യൂട്ടോളായിരുന്നു. ഇപ്പൊ ഞാൻ മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഒന്നും പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് വേറെ അംബിക മാതാജി മെസ്സേജ് ഇട്ടിട്ടായിരുന്നു. ഇപ്പൊ ഞാൻ മാറ്റിയിട്ടുണ്ട്. ശരി ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ പറഞ്ഞത് എന്താണ്? നാമാപരാധത്തെ കുറിച്ച് അല്ലെ. നാമാപരാധം കൂടാതെ നമ്മൾ ആ 10 നാമാപരാധം എന്ന് പറയുന്നത് 10 എണ്ണം ഏതൊക്കെയാണെന്ന് നമ്മൾ അറിയാലോ എല്ലാവർക്കും. അത് വായിച്ചു നോക്കി നമുക്ക് മനസ്സിലാവും. കാരണം 10 എണ്ണം വായിക്കുമ്പോൾ നമ്മളെ സമയം പോകും. അതുകൊണ്ടാണ് ആ 10 നാമാപരത്തിൽ നമ്മൾ ഫസ്റ്റത്തെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്ന ജീവിതം മുഴിഞ്ഞാൽ, അതായത് വൈഷ്ണവനിന്റെയാണ് ഏറ്റവും ആദ്യത്തെ നമ്മൾ പറഞ്ഞു അല്ലെ. അതില് പിന്നത്തെ പറയുന്നുണ്ട് ഭഗവാന്റെ, അതായത് ഭഗവാന്റെ നാമത്തിന് എന്താ പറയുക, ശിവനും ബ്രഹ്മാവ് ഇവരെ വിഷ്ണുവിന്റെ നാമത്തോട് തുല്യമായിട്ട് ചിന്തിക്കുന്നത്. അതായത് നമ്മളിപ്പോ നാമത്തിന് തുല്യം നാമല്ലേ പറയേണ്ടത്. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞത്? ശിവനും ബ്രഹ്മാവും അവര് ദേവന്മാരാണല്ലേ. ദേവന്മാരായ ശിവനെയും ബ്രഹ്മാവിനെയും ഭഗവാൻ വിഷ്ണുവിന്റെ നാമത്തോട് തുല്യമായിട്ടോ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നത് പോലെ ഭഗവാൻ വിഷ്ണുവിനോട് തുല്യമായിട്ടെന്നല്ല പറയുന്നത്, വിഷ്ണുവിന്റെ നാമത്തിനോട് തുല്യമായിട്ടെന്ന് അല്ല. നമ്മൾ കമ്പയർ ചെയ്യുമ്പോ എങ്ങനെയാ പറയാ? വ്യക്തി കമ്പയർ ചെയ്യും അല്ല, അങ്ങനെയല്ല ചെയ്യാ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഞാൻ എല്ലാവരും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട് തോന്നുന്നു. ചെയ്തിട്ടില്ല? അൺമ്യൂട്ട് ചെയ്യാൻ പറ്റുണ്ടാവുമല്ലോ ഇപ്പൊ. പക്ഷെ ഇത് കാര്യമില്ല മാതാജി കുറച്ച് ഇപ്പൊ നമ്മ ഇത് പിന്നെ അൺമ്യൂട്ട് ചെയ്തപ്പാട് അല്ല മ്യൂട്ട് ചെയ്തപ്പാട് പിന്നെ വീണ്ടും അങ്ങനെ തന്നെ ആവും. അതെ മാതാജി, ഇങ്ങനെ അൺമ്യൂട്ട് ആയാലും നമുക്ക് എന്തെങ്കിലും പറയണമെന്ന് വെച്ചാൽ പറ്റുന്നില്ലല്ലോ. ഒന്നും പറ്റുന്നില്ല. വേണ്ടുന്നത് മാത്രമേ പറയൂ, വേണ്ടാത്ത പറയാൻ പോകുന്നില്ല. അപ്പൊ ഇപ്പൊ ഞാൻ അൺമ്യൂട്ട് ചെയ്ത ഒരു കാര്യം പറയാനാണ്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ നാമത്തിന് എന്താ പറഞ്ഞത്? ദേവന്മാരായിട്ടുള്ള ശിവൻ ബ്രഹ്മാവ് ഇവരെ നാമമായിട്ട് കമ്പയർ ചെയ്യുന്നവരാണ് അല്ലെ. ശരിക്കും നമ്മൾ എന്താ പറയാ? ആരോ കണ്ടത് മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് അതാണ് നമ്മള് അൺമ്യൂട്ട് ചെയ്താലുള്ള പ്രോബ്ലം ഇവിടെയാണ്. അപ്പൊ ചിലവര് ഈ ബ്ലൂടൂത്ത് വെച്ചിരിക്കുന്നവരുണ്ട്, അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെവിട്ടിലേക്ക് ഭയങ്കര സൗണ്ട് ഇങ്ങനെ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കും. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നില്ല മാതാജി, സൗണ്ട് വേറെ സൗണ്ട് കേൾക്കുന്നു. അതാണ് കുഴപ്പം വരുന്നത്. അതാണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് പക്ഷെ നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അൺമ്യൂട്ട് ചെയ്യണത് എല്ലാവരെയും. മാതാജി ഒച്ച ഉണ്ടാവണവരെ മ്യൂട്ട് ചെയ്തോളൂ മാതാജി. അവർക്കും പാടില്ലെന്ന് വെച്ചിട്ടാണ്. ശരി ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാന്റെ നാമം എന്തായിട്ട് കമ്പയർ ചെയ്യാണ്? ശിവനായിട്ടും ബ്രഹ്മാവും. അവര് വ്യക്തികളാണല്ലോ. അപ്പൊ വ്യക്തിയല്ല നമ്മൾ കമ്പയർ ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞത്? അവരുടെ
ശിവന് ബ്രഹ്മാവിന് തുല്യമായിട്ട് ഭഗവാന്റെ നാമം കരുതുന്നത് പോലും അപരാധമാണ്. അപ്പൊ ഭഗവാന്റെ നാമത്തിന്റെ മഹാത്മ്യം നമുക്ക് മനസ്സിലാക്കാം. അത്രയും മഹാത്മ്യമുള്ളതാണ് ഭഗവാന്റെ നാമം. അപ്പൊ ഈ നാമാപരാധം കൂടാതെ, ഈ 10 നാമാപരാധം കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഒരാള് ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾക്ക് ഉയർന്ന ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ വ്യത്യാസമില്ലെന്ന് അറിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇത് ഭയങ്കര പാടാണ്. നമുക്ക് ഈ 10 അപരാധം കഴിഞ്ഞിട്ട് നാമം ജപിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറച്ച് സമയം എടുക്കും. ഈ 3 സ്റ്റേജസ് ഉണ്ട്, നാമാപരാധത്തിന്റെ 3 സ്റ്റേജസ് ഉണ്ട്. അറിയാവോ ഏതൊക്കെയാണെന്ന്? നാമത്തിന്റെ ഹരേ കൃഷ്ണ ഇല്ല മാതാജി, ഇല്ല പറഞ്ഞിട്ടില്ല അല്ലെ? അപ്പൊ അതായത് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു നാമം അപരാധം. ആദ്യത്തെ സ്റ്റേജ് ആണ് നമ്മൾ അപരാധം. അതായത് നമ്മളൊക്കെ നാമം ജപിക്കുമ്പോ എന്താണ് ഫസ്റ്റ്? നമുക്ക് അപരാധമാണ് അല്ലെ? ഫസ്റ്റത്തെ സ്റ്റെപ്പ് നമ്മൾ അപരാധത്തിലായിരിക്കും ആ നാമം ജപിക്കുന്നത്. നമ്മളിപ്പോ ശ്രദ്ധ ഉണ്ടാവണമെന്നില്ല, കുറച്ച് ചിലപ്പോൾ നമ്മളിത് വിട്ടുപോകും. അങ്ങനെ ഫസ്റ്റത്തെ സ്റ്റേജ് ആണ് നാമാപരാധം. ഈ 10 നാമാപരാധം ഇതിൽ ഏതെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടായിരിക്കും നാമം ജപിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നാമാഭാസം. രണ്ടാമത്തെ സ്റ്റേജ് ആണ് നാമാഭാസം. അതായത് അപരാധങ്ങൾ പതുക്കെ കുറഞ്ഞു വരും, പക്ഷെ അപരാധങ്ങൾ മുഴുവനായിട്ട് മാറിയിട്ടില്ല. അപരാധങ്ങൾ കുറേശ്ശെ കുറഞ്ഞു വരും. അപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ നാമം ജപിക്കുമ്പോ 10 അപരാധം നമ്മൾ പഠിച്ചിരിക്കണം പറയുന്ന ഒരു കാരണം അതാണ്. നമ്മൾ നാമം ജപിക്കുമ്പോ നമുക്ക് തോന്നും ഇതിൽ ഈ അപരാധം എൻ്റെ വരുന്നുണ്ടല്ലോ, ഈ അപരാധം എനിക്ക് വരുന്നുണ്ടല്ലോ നമുക്ക് തോന്നും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പതുക്കെ അത് മാറ്റാൻ നമ്മൾ ശ്രമിക്കും. ആ നാമാപരാധം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മളത് മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കും. അപ്പൊ നമുക്ക് രണ്ടാമത്തെ സ്റ്റേജ് നാമാഭാസ. അപ്പൊ നമ്മളെ മുഴുവനായിട്ട് മാറിയിട്ടില്ല, പക്ഷെ ഏതൊക്കെ നമുക്ക് ക്ലിയർ ആക്കാൻ സാധിക്കും. ഫുൾ അല്ലെങ്കിലും നമുക്ക് ചിലതൊക്കെ നമുക്ക് ക്ലിയർ ആക്കാനായിട്ട് സാധിക്കും അതില്. അപ്പൊ രണ്ടാമത്തെ സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് അപ്പൊ അവിടെ എന്തില്ല, ശുദ്ധനാമല്ല, പക്ഷെ നാമം ജപിക്കുന്നുണ്ട്. നാമ അപരാധത്തിനേക്കാളും ബെറ്റർ ആണ് എന്ന് മാത്രം. മൂന്നാമത്തെ സ്റ്റേജ് ആണ് ശുദ്ധനാമം. ശുദ്ധനാമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ലെവലിൽ നമ്മൾ എത്തിയിട്ടുണ്ടാകും നാമം ജപിക്കും. അതൊക്കെ ആചാര്യന്മാരുമായ ഒരു രീതിയിലുള്ളവരാണ് അതിനൊക്കെ എത്തുന്നത്. ആ ശുദ്ധനാമത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക. അതാണ് നാമജപത്തിന്റെ 3 സ്റ്റേജസ്. നാമാപരാധം, നാമാഭാസ, മൂന്നാമത്തത് ശുദ്ധനാമം. അങ്ങനെയാണ് 3 സ്റ്റെപ്പ് വരുന്നത്. ഒരു തവണയെങ്കിലും കൃഷ്ണ എന്ന് ഉച്ചരിച്ചതായി കേട്ടാൽ അയാൾ ശ്രേഷ്ഠനാണെന്ന് കരുതണം. അപ്പൊ ഒരു പ്രാവശ്യമെങ്കിലും ഒരാള് കൃഷ്ണ എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ അയാൾ ആരാണ്? ശ്രേഷ്ഠനാണ്. കാരണം നമുക്കറിയാം അല്ലെ, ഭഗവാന്റെ നാമം ഒരു തവണയെങ്കിലും പറയാൻ സാധിക്കാന്ന് പറഞ്ഞാല് അത് മുൻജന്മത്തിൽ ചെയ്ത നമ്മുടെ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് സാധിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് എന്താ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? നമുക്ക് ഭഗവാന്റെ നാമം എല്ലാവർക്കും ചൊല്ലാൻ സാധിക്കില്ല. ഭഗവാന്റെ കാരുണ്യം അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണ എന്ന് ഉച്ചരിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ മുൻ ജന്മത്തിൽ നമ്മൾ ചെയ്ത ആ പുണ്യത്തിന്റെ ഫലമായിട്ട് മാത്രമാണ് നമുക്കിപ്പോ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നതും നമ്മൾ ഇങ്ങനെ ക്ലാസ്സുകളിൽ ഇരിക്കുന്നതും ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിക്കുന്നതും. ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം അതില്ലാതെ നമുക്ക് സാധിക്കില്ല. നമ്മൾ ചെയ്തു പോയ ആ കർമ്മത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇന്ന് ഈ ഒരു അവസരം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി അത്രയും ശ്രേഷ്ഠനാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഒരു പ്രാവശ്യം ഭഗവാന്റെ നാമം ജപിക്കാൻ സാധിച്ചാലും ആ വ്യക്തി എന്താണ്? അത്രയും ശ്രേഷ്ഠനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഭഗവത് നാമ കീർത്തനത്തിൽ വീഴ്ച വരുത്തിയത് മൂലം ജീവിതത്തിന്റെ ഭൗതിക വശത്തേക്ക് ക്രമത്തിൽ പലരും അധപതിച്ചതായി കണ്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ നാമത്തിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ, നാമകീർത്തനത്തിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാല് ജീവിതത്തിലെ ഭൗതിക വശത്തേക്കും ക്രമത്തിൽ പലരും അധപതിച്ചതായിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഇതില് ഫോളോ ചെയ്ത് ശരിയായ രീതിയിൽ പോവാതെ വരുമ്പോ നമുക്ക് എന്ത് വരുന്ന പറയണത്? നമുക്ക് വീഴ്ച വരും. പ്രഭു പറയാറുണ്ട്, പ്രഭു എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇതേപോലെ തന്നെ ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് പറഞ്ഞാല് പ്രഭു പറയാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് സർവീസ് ചെയ്യില്ല. നമ്മൾ കുറെ പേര് നമ്മളിപ്പോ കുറെ സർവീസ്, പത്നി സർവീസ്, കുറെ മാതാജിമാരുണ്ട് കുറെ സർവീസ് ചെയ്യുന്നത് പല രീതിയിലും. നമുക്ക് ഡയറക്റ്റ്ലിയും ഇൻഡയറക്റ്റ്ലിയും ഒക്കെ ഇപ്പൊ നമ്മള് അഡ്മിൻ സർവീസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ PPT ചെയ്തു തരുന്നുണ്ട്. പിന്നെ നമുക്ക് കുറെ ഇങ്ങനത്തെ വർക്കുകൾ പല രീതിയിലായിട്ട് നമുക്ക് എഡിറ്റിങ് അങ്ങനെ ഇങ്ങനെ കുറെ ഉണ്ടല്ലോ. നമുക്കൊരു ക്ലാസ് നമുക്ക് പ്രസന്റ് ചെയ്യണമെങ്കിൽ അതിന്റെ ബാക്കിൽ കുറെ വർക്കുകൾ വരുന്നുണ്ട് അല്ലെ. ക്ലാസ്സിൽ എല്ലാവരും കയറ്റാനായിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റേ തൊട്ട് ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണ്. കുറെ നമ്മൾ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഏകാദശി പാരായണം നടത്തുന്നു. ഇതിനൊക്കെ നമ്മൾ സമയം ചെലവാക്കി നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുകയാണ്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. പക്ഷെ ചിലവര് അവർക്ക് എത്ര സമയം ഉണ്ടെങ്കിലും അവർ ഇതിനൊന്നും വരുന്നുണ്ടാവില്ല. അവർ പറയും ഞങ്ങൾ നാമം ജപിക്കുന്നുണ്ടെന്ന് പറയും. ചിലവർ 64 മാല ജപിക്കുന്നുണ്ടെന്നും പറയും.
പക്ഷെ നമ്മൾ 64 മാല ജപിക്കുകയാണ്, അല്ലെങ്കിൽ 16 റൗണ്ട് നാമം ജപിക്കുകയാണ്. കുറവല്ല, കൂടുതൽ നാമം ജപിക്കുമ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താ നമ്മൾ പറയുന്നത്? ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? കൃഷ്ണ എന്ന് നമ്മൾ വിളിക്കുകയാണ്. അതായത് എന്താ പറയുന്നത് നമ്മൾ അതില്? അറിയാവോ? ഭഗവാന്റെ ശ്രദ്ധ വരുത്തുകയാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം അങ്ങനെയല്ല. രാധാറാണിയെ വിളിക്കണത് ഹരേ. എന്തിനാ വിളിക്കുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയാണല്ലോ പ്രാർത്ഥന കേൾക്കണം എന്ന് പറയാൻ വേണ്ടിട്ട്. നേരിട്ട് ഭഗവാൻ കേൾക്കൂല, രാധാറാണി പറഞ്ഞ മാത്രമേ കേൾക്കൂ. നേരിട്ടും കേൾക്കും, പക്ഷെ അതേപോലെ പറയണമെന്ന് മാത്രം. നമ്മള് എന്തിനാ നമ്മൾ രാധാറാണിനോട് എന്താ പ്രാർത്ഥിക്കുന്നത്? നമ്മള് ഭഗവാന്റെ സേവനം ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് കൂടി തരണേന്നാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ മീനിങ് എന്താന്ന് വെച്ചാല് രാധാറാണിയോട് പ്രാർത്ഥിക്കാണ്. രാധാറാണിയാണല്ലോ ഭഗവാന്റെ ഫുള്ള് കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രാധാറാണിയോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്, ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് എനിക്കും കൂടി അവസരം തരണേ, എന്നെയും കൂടി ആ സേവനത്തിൽ ഉൾപ്പെടുത്തണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. മനസ്സിലായോ? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ. അപ്പൊ നമ്മള് ഒരു ദിവസം ഒരു 64 മാല അല്ലെങ്കിൽ 64 മാല അല്ലെങ്കിൽ 16 റൗണ്ട് നാമം ജപിക്കാന്ന് വെച്ചാൽ 1728 പ്രാവശ്യമാണ് ഒരു പ്രാവശ്യം നമ്മള് 16 റൗണ്ട് ജപിക്കുകയാണെങ്കിൽ രാധാറാണിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പ്രാവശ്യം ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ കേൾക്കൂല എല്ലാവരും, അല്ലേ? കേൾക്കൂല ആരായാലും. അപ്പൊ നമ്മളത് പറയുന്നതിൽ പെർഫെക്ഷൻ ഉണ്ടാവുമോ? പറഞ്ഞത് ക്ലിയർ ആയോ? പറഞ്ഞത് മനസ്സിലായോ ഇപ്പൊ എല്ലാവർക്കും എന്താന്ന്? ഒരിക്കൽ കൂടി പറയുവോ? അതായത് നമ്മള് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ അതിന്റെ മീനിങ് എന്താണ്? നമ്മള് രാധാറാണിയോട് അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് എന്നെയും കൂടി ഉൾപ്പെടുത്തണേന്ന്. ഭഗവത് സേവനം ചെയ്യാനായിട്ട് എന്നെയും കൂടി ഉൾപ്പെടുത്തണേ, എനിക്കും കൂടി അത് ചെയ്യാനുള്ള സന്ദർഭം തരണേ, എനിക്ക് അതിനുള്ള അവസരം തരണേന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് രാധാറാണിയോട്. അപ്പൊ ഒരാള് പറയാണ് ഞാൻ ഒരു ദിവസം 64 മാല ജപിക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പൊ ഞാൻ പറയാണ് ഞാൻ എന്നും 64 മാല ജപിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഞാൻ ഒരു തരത്തിലും സേവനം ചെയ്യുന്നില്ല, വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. 64 തവണ മാല ജപിക്കുന്നുണ്ട്, ഞാനൊക്കെ ചെയ്യുന്നുണ്ട്, 64 മാല ജപിക്കുന്നുണ്ടെന്ന് പറയാണ്. പക്ഷെ എന്നോട് ചോദിക്കുകയാണ് എന്തെങ്കിലും സേവനം ചെയ്യുന്നുണ്ടോ? അതായത് സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നതല്ല, നമ്മൾ ആർക്ക് വേണ്ടി ചെയ്യണം? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ചെയ്യണം, ഒരു ഗുരുവിനെ സന്തോഷിപ്പിക്കാൻ ചെയ്യണം, ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്. ഈ 3 തരത്തിൽ വരുന്നതാണ് ഭക്തിയുടെ സേവനം നമ്മൾ പറയുമ്പോൾ. ഭഗവാനും ഗുരുവിനും അതുപോലെ തന്നെ ഭക്തന്മാർക്കും. നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് നമ്മൾ സേവനം എന്ന് പറയാൻ പറ്റില്ലല്ലോ, അല്ലെ? അപ്പൊ നമ്മള് പറയുന്നില്ല, കോപത്തിൽ പറഞ്ഞപ്പോ എന്താ പറഞ്ഞത്? നമ്മൾ ആരെങ്കിലും വഴക്ക് പറയെ ചീത്ത പറഞ്ഞെങ്കിൽ അത് നമ്മൾ സഹിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഭഗവാന്റെ ഭക്തനെ ആണ് എന്തെങ്കിലും പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ നമ്മൾ അവിടെ പ്രതികരിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, പക്ഷെ ഇമ്പോർട്ടൻസ് എവിടെ കൊടുക്കണം? നമ്മള് ഭഗവാനും ഭക്തന്മാർക്കും ഗുരുവിനാണ് നമ്മൾ കൊടുക്കുന്നത് അവിടെ, അല്ലെ? മനസ്സിലായി ഞാൻ പറഞ്ഞത്? ബെസ്റ്റിനെ വിളിച്ചിട്ട് നമ്മൾ ഒന്നും കൊടുക്കാതിരിക്കുക. അതെ അതെ. അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വീട്ടിനകത്ത് വരുത്തിയിട്ട് നമ്മൾ ഒന്നും കൊടുക്കാതിരിക്കുക. അതെ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പറഞ്ഞ എനിക്ക് സേവനം ചെയ്യാനുള്ള അവസരം തരണേ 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 നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് സേവനം ചെയ്യാനുള്ള അവസരം നമുക്ക് തന്നാലോ നമ്മളത് ചെയ്യുന്നില്ല. അപ്പൊ അത് പറഞ്ഞു വരുന്നത് അങ്ങനെയല്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതിന്റെ പോയിന്റ് ഇവിടെയാണ്. അപ്പൊ നമ്മളിപ്പോ ഇത്രയും മാല ജപിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മളെ ശിക്ഷാഗുരു ഉണ്ടല്ലോ, നാമനിഷ്ഠദാസ് പ്രഭു എപ്പോഴും പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജപം പെർഫെക്റ്റ് അല്ല എന്നാ പറയാ. പെർഫെക്റ്റ് ജപമാണെങ്കിൽ ഒരിക്കലും അവരെന്ത് ചെയ്യാതിരിക്കില്ല? സേവനം ചെയ്യാതിരിക്കില്ല. കാരണം ആ ജപത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്രയും പ്രാവശ്യം ഒരാളോട് ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് കിട്ടുമല്ലോ, അത് ഇത്രയും സമയമായിട്ട്, ചിലപ്പോ വർഷങ്ങളായിട്ടായിരിക്കും, ചിലപ്പോ മാസങ്ങളായിട്ടായിരിക്കും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ
നമ്മളിപ്പോ ഇതേപോലെ തന്നെ സർവീസുകൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമുക്ക് പറ്റാവുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടാവും ചെയ്യാനായിട്ട് ഓരോരുത്തർക്കും നമ്മളെ കൊണ്ട് പറ്റാവുന്ന കുറെ, പക്ഷെ നമ്മളത് ചെയ്യണില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം അവിടെ വേറെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? അവര് ചെയ്യുന്ന ജപം പെർഫെക്റ്റ് ആണെന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അവര് പറയും കറക്റ്റ് ആണ്, ഞങ്ങൾ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ചെയ്യുന്നത്. പക്ഷെ ആചാര്യന്മാര് പറയുന്നത്, നമ്മളെ ഗുരു പറയുന്നത് എപ്പോഴും അങ്ങനെയാണ്. അതായത് നമുക്ക് മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. നമ്മളൊരു സേവനം ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം എവിടെയോ നമ്മൾ ചെയ്യുന്ന ജപത്തില് മിസ്റ്റേക്ക് ഉണ്ട് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് നമ്മള് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, കേട്ടില്ല മാതാജി? 8 മണിയായി. മാതാജി 8 മണി കഴിഞ്ഞ് കുറച്ച് സമയം നേരത്തെ നിർത്താന്ന് പറഞ്ഞതുകൊണ്ടേ എക്സാം ആയതുകൊണ്ട് ശരി ട്ടോ, ശരി. ഹരേ കൃഷ്ണ. അപ്പോ അതാണ് പറഞ്ഞത്, ഒരു 5 മിനിറ്റ് ഇത് പറഞ്ഞ സബ്ജക്ട് ഒന്ന് ടോപ്പിക് കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഇപ്പൊ നിർത്താം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം? നാമജപത്തില് വീഴ്ച വരുത്താതെ നമ്മൾ നാമം ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമ്മള് അധപതിച്ചു പോകും. കാരണം സർവീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ താഴ്ത്തിക്ക് പോകില്ല. നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഉയർന്നു വരും. നമ്മൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും ആ വ്യത്യാസം. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഇപ്പൊ നമ്മളെ സർവീസ് ചെയ്യുന്നവരെ മെയിനായിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ അഡ്മിൻസിനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കാരണം നമ്മളെ പോലെ തന്നെ വന്നവരാണ് അവര്. പക്ഷെ അവരെന്താണ്, അവരിപ്പോ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ഇൻഡയറക്ട്ലി നമ്മളെ മാതാജിമാർ ചിലപ്പോ അവര് ആദ്യം നാമജപം കുറവായിരിക്കും ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ ഇത് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോടും പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ അത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ തോന്നും ഞാൻ ആദ്യം ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ തുടങ്ങും. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെയാണ്. അത് എന്തുകൊണ്ടാണ്? ആ നാമജപത്തിന്റെ ഗുണാണത്. നമുക്ക് ആ നാമജപം നമ്മൾ ചെയ്യുന്നതിന്റെ ഒരു ശക്തിയാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ശാസ്ത്രജ്ഞാനത്തിൽ ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിയുടെ സേവനങ്ങൾ വിട്ടുവീഴ്ച കൂടാതെ വളർത്തുന്ന ഒരാൾ മധ്യമാധികാരിയായി ഗണിക്കപ്പെടുന്നു. ഇപ്പൊ മധ്യമാധികാരിയെ കുറിച്ചാ പറയുന്നത് അല്ലെ? ശാസ്ത്രജ്ഞാനത്തിൽ ദൃഢമായി ഉറച്ചിട്ടില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം കൈവളർത്തി നിശ്ചിത ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച കൂടാതെ വളർത്തുന്ന ഒരാൾ മധ്യമാധികാരിയായിട്ട് ഗണിക്കപ്പെടും. ഇപ്പൊ മധ്യമാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിക്ക് ചിലപ്പോൾ എന്തുണ്ടാവണമെന്നില്ല, ശാസ്ത്രത്തിൽ വലിയ നോളജ് ഉണ്ടാവണമെന്നില്ല, ശാസ്ത്രത്തിൽ ഭയങ്കര നോളജ് ഉണ്ടാവണമെന്നില്ല. പക്ഷെ എങ്ങനെയായിരിക്കും? ഹരേ കൃഷ്ണ മഹാമന്ത്ര കീർത്തനത്തിൽ ഉറച്ച വിശ്വാസം വളർത്തിയ വ്യക്തിയായിരിക്കും. ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച കൂടാതെ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ള വ്യക്തി ആരായിരിക്കും? മധ്യമാധികാരിയായിരിക്കും. പക്ഷെ ആൾക്ക് എന്തുണ്ടാവണമെന്നില്ല, ശാസ്ത്രജ്ഞാനത്തിൽ വലിയ നോളജ് അറിവുണ്ടാവണമെന്നില്ല, ശാസ്ത്രജ്ഞാനങ്ങൾ അറിയണമെന്നില്ല, ശാസ്ത്രങ്ങൾ നല്ല രീതിയിൽ അറിയണമെന്നില്ല. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ വിശ്വാസം ഉണ്ടാവും, അതുപോലെ തന്നെ ഭക്തിയുടെ സേവനങ്ങൾ വീഴ്ച വരുത്താതെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ള വ്യക്തി മധ്യമാധികാരിയായിട്ട് ഗണിക്കപ്പെടുന്നു. കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് മൂലം ഒരുവൻ തന്റെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. അപ്പോ കൃഷ്ണനെ ഭക്തിപൂർവ്വം സേവിക്കുന്നത് മൂലം ഒരുവൻ തന്റെ മറ്റെല്ലാ വിഹിത കർമ്മങ്ങളും അനുഷ്ഠിക്കുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ കാര്യങ്ങൾ, അത് ഭക്തി സേവനം ചെയ്തു കഴിഞ്ഞാൽ ദാനം ചെയ്യുന്നതിന്റെയും പിന്നെ അതുപോലെ തന്നെ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന എല്ലാത്തിന്റെ ഫലം നമുക്ക് എന്തിലൂടെ മാത്രം കിട്ടും? ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് മാത്രം നമുക്ക് അനുഷ്ഠിക്കാനായിട്ട് സാധിക്കും. നമ്മൾ അത് ഓൾറെഡി ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ടത്. ഭഗവത്ഗീത മനസ്സിലാക്കുന്നതിനുള്ള ശരിയായ രീതി ഭഗവത്ഗീതയിലെ എല്ലാ ഉപദേശങ്ങളെയും പൂർണ്ണമായി സ്വീകരിക്കുന്നതാണ്. അപ്പൊ ഭഗവത്ഗീത മനസ്സിലാക്കാനുള്ള ശരിയായ രീതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവത്ഗീതയിലെ എല്ലാ ഉപദേശങ്ങളും പൂർണ്ണമായിട്ടും സ്വീകരിക്കുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിൽ നിരന്തരം മുഴുകുന്നവന് തന്റെ ആത്മീയ വ്യക്തിത്വം അറിയാനായിട്ട് സാധിക്കും. അപ്പൊ മഹാമന്ത്രം നിരന്തരം മുഴുകിക്കഴിഞ്ഞാല് ആത്മീയ വ്യക്തിത്വം മനസ്സിലാക്കാനായിട്ട് നാം പറഞ്ഞു. മഹാമന്ത്രത്തില് നിരന്തരം മുഴുകാന്ന് വെച്ചാൽ അത്രയും ശ്രദ്ധയോട് കൂടി നമുക്ക് നാമം ജപിക്കാൻ സാധിച്ചാൽ നമുക്ക് നമ്മളെ കുറിച്ചും നമ്മൾ ആരാണെന്നും നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് ശരിയായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് അറിയാനായിട്ട് സാധിക്കും.
നാം എപ്പോഴും കൃഷ്ണന്റെ പുണ്യനാമങ്ങൾ ജപിക്കുകയും കൃഷ്ണപ്രസാദം രുചിക്കുകയും വേണം. ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് പരമപുരുഷോത്തമൻ സ്വയം പ്രകാശിതനാകും. എപ്പോഴാണോ ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ജപിക്കുകയാണ് ഭഗവാന്റെ പ്രസാദം രുചിക്കാൻ തുടങ്ങുന്നത്, അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പരമപുരുഷോത്തമൻ സ്വയം പ്രകാശിതനാകാനായിട്ട് ഭഗവാൻ സ്വയം പ്രകാശിതനാകാണ് ചെയ്യുന്നത്. ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ പ്രസാദം രുചിക്കുക. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഉത്തമാധികാരി മറ്റൊന്നിലും താല്പര്യം കാണിക്കാതെ കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിക്കുക എന്നത് മാത്രം കർത്തവ്യമായി കാണുന്നു. ഒരു ഉത്തമാധികാരി എങ്ങനെയാണ്? വേറെ ഒന്നിലും താല്പര്യം ഉണ്ടാവില്ല. എന്ത് മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ? കൃഷ്ണാവബോധ പ്രസ്ഥാനം വ്യാപിപ്പിക്കാനായിട്ട് എന്ത് ചെയ്യാൻ സാധിക്കും, അത് മാത്രമായിരിക്കും ആരുടെ ലക്ഷ്യം? ഒരു ഉത്തമാധികാരിയുടെ ലക്ഷ്യം. വേറെ ഒന്നിലും താല്പര്യം ഉണ്ടാവില്ല. ഏത് സമയത്തും എന്തിനെ കുറിച്ച് മാത്രമായിരിക്കും ചിന്ത? എങ്ങനെയാണ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കേണ്ടത്, എല്ലാവരിലേക്കും ആ ഭക്തി എങ്ങനെയാണ് എത്തിക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ ആചാര്യന്മാര് അവര് നമ്മളോട് പറയും. ഇപ്പൊ ലെവൽ 1 അഡ്മിൻ ആയിട്ടിരിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഇപ്പൊ ജൂലി മാതാജി ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ മാതാജിക്കൊക്കെ വലിയ പ്രഷർ പോലെ പറയുന്നത് എപ്പോഴും അവർ അറിയാൻ പറ്റും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്ന പുതിയ ഭക്തന്മാര് വരുമ്പോ അല്ലെ, അവരെ നമ്മൾ പരമാവധി പറഞ്ഞ് ക്ലാസ്സിലേക്ക് കയറ്റാൻ നോക്കണം. നമ്മൾ അവർക്ക് എത്രത്തോളം നമ്മൾ ആ കൃഷ്ണാവബോധം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെയാണ് ആര് പ്രവർത്തിക്കുന്നത്? ഒരു ഉത്തമാധികാരി പ്രവർത്തിക്കുന്നത്. നമ്മളപ്പോ ആ ഒരു ലെവലിലേക്ക് ഉയരാനാണ് നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടത്. കാരണം ആദ്യമായിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മളൊരു അവസരം കൊടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു നല്ല പ്രവൃത്തി അത്. ഒരു വ്യക്തിക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് അവസരം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ നമ്മൾ പറയില്ലേ ക്ലാസ്സിൽ കയറാത്തവരെ നമ്മൾ വിളിച്ചു ചോദിക്കണം. ചിലപ്പോ നമ്മൾ അറിയാത്ത എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും, അവർക്ക് താല്പര്യം ഇല്ലാതായിരിക്കില്ല, എന്തെങ്കിലും കാരണം. ഇപ്പൊ നമ്മളൊന്ന് വിളിച്ച് അവരോട് സംസാരിച്ചു വരുമ്പോ ആ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്ത് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രവൃത്തി. കാരണം ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് വേറൊരു ജീവാത്മാവിനും കൂടി ഒരു അവസരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഏറ്റവും നന്നായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രവൃത്തി. അതുകൊണ്ട് കൃഷ്ണാവബോധം പ്രസ്ഥാനം വ്യാപിപ്പിക്കുക, അതായത് ഭഗവാനെ കുറിച്ച് എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതായിരിക്കും ആരുടെ ഉത്തരവാദിത്വ കർത്തവ്യമായിട്ട് എടുക്കുന്നത്? ഒരു ഉത്തമാധികാരി എപ്പോഴും ചെയ്യുന്നത്. ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് ഉയരാതെ ആരും ഗുരുവായി ചമയരുത്. അപ്പൊ ഒരിക്കലും ഒരാളും ഉത്തമാധികാരിയുടെ തലത്തിലേക്ക് എത്താതെ ആരും ആരാവാൻ പാടില്ല, ഒരു ഗുരുവായിട്ട് ചമയാനായിട്ട് പാടില്ല. പക്ഷെ കനിഷ്ഠാധികാരിക്കും മധ്യമാധികാരിക്കും ശിഷ്യന്മാരെ സ്വീകരിക്കാം. പക്ഷെ ശിഷ്യന്മാർ അവരവരുടെ തലത്തിലുള്ളവരായിരിക്കണം. ഇപ്പൊ കനിഷ്ഠാധികാരി പിന്നെ മധ്യമാധികാരി ഇവർക്കും എന്ത് ചെയ്യാം? ശിഷ്യന്മാരൊക്കെ സ്വീകരിക്കാം. പക്ഷെ എങ്ങനെയായിരിക്കണം? അവരവരുടെ തലത്തിലുള്ളവരായിരിക്കണം ആ ശിഷ്യന്മാര്, തന്നെ തരത്തിലുള്ളവരായിരിക്കും. പക്ഷെ കനിഷ്ഠ മധ്യമാധികാരികളുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം കൊണ്ട് ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സാധ്യമല്ല. പക്ഷെ ഇവരുടെ അപര്യാപ്തമായ മാർഗനിർദ്ദേശം കൊണ്ട്, പര്യാപ്തമായതല്ലാത്ത അങ്ങനത്തെ ഒരു മാർഗനിർദ്ദേശം കൊണ്ട് അവർക്ക് എന്ത് സാധിക്കില്ല? ജീവിത ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ സാധിക്കില്ല. അത് ആർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുള്ളൂ? അത് ആ ഉത്തമ ഭക്തന്. കാരണം പരമസത്യം കണ്ടെത്തി ആ ഒരു സാക്ഷാത്കാരം നേടിയ വ്യക്തിക്ക് മാത്രമേ അത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാം. പക്ഷെ ആരായിരിക്കണം മാർഗനിർദ്ദേശം കൊടുക്കേണ്ടത്? ആരായിരിക്കും? ഉത്തമാധികാരി ആയിരിക്കും കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരുപ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്തു. ക്വസ്റ്റ്യൻ ആൻസർ കൂടി പറഞ്ഞു പോയിക്കോട്ടെ, അത് അധികം ഇല്ലല്ലോ, 5 മിനിറ്റ് അല്ലേ ഉണ്ടാവുള്ളൂ. ഹരേ കൃഷ്ണ. വേഗം നോക്കാം നമുക്ക്. അഥവാ ഇനി ലീവ് ചെയ്യണം എന്നുള്ളവർക്ക് ചെയ്യാം. റെക്കോർഡ് ഓഫ് ചെയ്യുന്നില്ല ഞാൻ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്ന് വായിക്കാവോ മാതാജി? ആരെങ്കിലും എടുത്തിട്ടുണ്ടോ ക്വസ്റ്റ്യൻസ്? വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. കിട്ടി. അഞ്ചാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? നമ്മള് 3 തരത്തിലുള്ള അൺമ്യൂട്ട് ചെയ്തിട്ടില്ല, എല്ലാവരും ചെയ്തല്ലോ. ഹരേ കൃഷ്ണ. 3 തരത്തിലുള്ള ഭക്തന്മാരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ആദ്യത്തെ കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. അതായത് കൃഷ്ണ എന്ന നാമം ഉച്ചരിക്കുന്നവനെ മനസ്സുകൊണ്ട് ആദരിക്കണം. പിന്നെ മധ്യമാധികാരി എന്ന് വെച്ചാൽ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച് ഭഗവാന്റെ നാമം ജപിക്കുന്നവരെ എന്ത് ചെയ്യണം? പ്രണാമം ചെയ്ത് ആദരിക്കണം. ഉത്തമ ഭക്തനെ നമ്മൾ എങ്ങനെയാണ് സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം എന്ന് പറഞ്ഞല്ലേ. 3 തരത്തിലുള്ള ഭക്തന്മാരാരൊക്കെയാണ് ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞത്? മധ്യമാധികാരി, കനിഷ്ഠാധികാരി,
ഉത്തമാധികാരിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഉത്തമാധികാരിയുടെ പ്രത്യേകതകൾ ബഹുദൂരം പുരോഗമിച്ച സേവനത്തെ മുന്നേറിയവനും ഭാഗവതനാണ് ഉത്തമാധികാരി. ഉത്തമാധികാരി ഒരു ഭാഗവതനെ പോലെ ആയിരിക്കും അല്ലെ? ഭാഗവതൻ എന്ന് പറഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ എല്ലാവരെയും എന്താണ് അന്യരെ നിന്ദിക്കുന്നുണ്ടാവില്ല. ഭക്തിയുടെ സേവനത്തിൽ മുന്നേറിയവനായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എന്താണ് ദോഷങ്ങളില്ലാത്ത ഹൃദയത്തോട് കൂടിയവനും ഒക്കെയാണ്. എവിടെ കൊണ്ടുപോകാതെ ഇപ്പോഴും എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? കൃഷ്ണാവബോധം എങ്ങനെ എല്ലാവരിലേക്കും എത്തിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്? ഒരു ഉത്തമാധികാരി എന്ന് പറയുന്നത്. മാതാജി ഇങ്ങനെ എഴുതിയാൽ ശരിയാകും. ഭഗവത് ഭക്തിയിൽ ബഹുദൂരം പുരോഗമിച്ച സമുന്നതനായ ഒരു ഭാഗവതനാണ് ഉത്തമാധികാരി. അതെ. പിന്നെ അദ്ദേഹം എന്താണ്? അത് മാത്രല്ല, അദ്ദേഹം ഒരാളുടെയും എന്ത് കാണുന്നില്ല, ദോഷങ്ങൾ കാണുന്നില്ല, നെഗറ്റീവായി കാണുന്നില്ല, നിന്ദിക്കുന്നില്ല. പിന്നെ ഏത് സമയത്ത് എന്തുമാത്രമാണ് ലക്ഷ്യം? അദ്ദേഹത്തിന്റെ എന്താണ്? ഭഗവത് സേവനം. അത് മാത്രമാണ് ലക്ഷ്യം. മധ്യമാധികാരിയുടെ, മധ്യയുടെ സ്പെല്ലിംഗ് തെറ്റാണ്. മധ്യമാധികാരിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഭഗവാന്റെ നാമം ദീക്ഷ സ്വീകരിച്ചവനായിരിക്കും. ഭഗവത് ഭക്തന്മാരോടും കൂടി പെരുമാറുന്ന ഭക്തന്മാരാണ് മധ്യമാധികാരി. അംബുജമാത ചെയ്ത് വെക്കാൻ വിട്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ പറ്റണ്ട, അപ്പൊ തന്നെ പോവാണ് മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെയായിരിക്കും മധ്യമാധികാരി. എങ്ങനെയുള്ളവർക്ക് പരമപുരുഷൻ സ്വയം പ്രകാശിതനാകും? അതാണ് അറിയേണ്ടത്. എങ്ങനെയുള്ളവർക്കാണ് പരമപുരുഷൻ സ്വയം പ്രകാശിതനാകുന്ന? എങ്ങനെയുള്ളവർക്കാണ്? ഭഗവാന്റെ നാമം ജപിക്കുകയും കൃഷ്ണപ്രസാദം രുചിക്കുകയും ജപിക്കുക, കൃഷ്ണപ്രസാദം രുചിക്കുക. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ സ്വയം പ്രകാശിതനാകും. അടുത്തത് തപസ്സ ബ്രഹ്മചര്യേണ ചമേന ച തമേന ച എന്ന ഭാഗവതത്തിലെ പ്രസ്താവന വ്യക്തമാക്കുന്നു. ഒരാൾ ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുവാൻ തയ്യാറായാൽ അയാൾ തപസ്, ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കാൻ തയ്യാറായിരിക്കണം. അങ്ങനെ തയ്യാറായി ദിവ്യമായ ജ്ഞാനം നേടുന്നതിന് നിശ്ചയിച്ചാൽ അവൻ ദീക്ഷ. പേജ് 60-ാമത്തെ പേജില് ആചാര്യനിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കാൻ തയ്യാറായി ബ്രഹ്മചര്യം, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം എന്നിവ പരിശീലിക്കാനായിട്ട് അയാള് തയ്യാറായിരിക്കണം. എപ്പോഴാണ് ഒരു വ്യക്തി ഈശ്വരന്റെ നാമത്തിനും ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലെന്ന് അറിയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത്? ഗല്യം കൂടാതെ 10 തരം നാമാഭാരതങ്ങളുള്ളതിൽ ഒന്നുപോലും ജപിക്കുന്ന പക്ഷം അയാൾ അനുക്രമം ഉയർന്ന് ഈശ്വരന്റെ നാമത്തിന് അറിയുന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നു. അതായത് ഈ നാമാപരാധത്തിൽ പറയുന്നത് ഒരെണ്ണം പോലും നമ്മള് തെറ്റില്ലാതെ നമുക്ക് പഠിക്കും. വ്യക്തിക്ക് മനസ്സിലാക്കാൻ നാമത്തിനും ഈശ്വരനും തമ്മിൽ ഒരു വ്യത്യാസമില്ലെന്ന് നിലയിലേക്ക് വരാൻ സാധിക്കും. അപ്പൊ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താണ്? ഫസ്റ്റ് തന്നെ നാമജപം പെർഫെക്റ്റ് ആക്കുക എന്നുള്ളത്. അതാണ് നമ്മള് മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. ആരാണ്? അവജി ഒരു കാര്യം പറയട്ടെ. ഒന്നും കൂടി പറയണം. എക്സാം ആണല്ലോ, അവർക്ക് ലീവ് ചെയ്യേണ്ടതല്ലേ? ഏഴാമത്തതിന്റെ ആൻസറോ? വൈകല്യം കൂടാതെ 10 തരം നാമാപരാധങ്ങൾ ഉള്ളതിൽ ഒന്നുപോലും ഇല്ലാതെ, അതായത് കൂടാതെ ഹരികൃഷ്ണ മഹാമന്ത്രം ഒരാൾക്ക് ശ്രദ്ധാപൂർവം ജപിക്കുന്ന പക്ഷം അയാൾക്ക് എന്ത് ചെയ്യും? ഈശ്വരന്റെ നാമത്തിനും തമ്മിലൊരു വ്യത്യാസം ഇല്ല എന്നുള്ള അവസ്ഥ. ഹരേ കൃഷ്ണ. അടുത്ത ക്വസ്റ്റ്യൻ. എല്ലാവരും ഭക്തി ജീവിതം ഏതവസ്ഥയിലാണ് ഭക്തി ജീവിതം നമ്മൾ കാണുന്നത്? ഹരേ കൃഷ്ണ. കനിഷ്ഠാവസ്ഥയിൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഏതവസ്ഥയിലാണ്? കനിഷ്ഠാധികാരി ആയിരിക്കും. എല്ലാവരും ആദ്യം ഏതാതിൽ വരുന്നത്? കനിഷ്ഠ ഭക്തനായിട്ടാണ് ഭക്തി ജീവിതം ആരംഭിക്കുന്നത്. ഈ ശ്ലോകത്തിൽ രൂപഗോസ്വാമി ഭക്തന്മാരോട് ഉപദേശിക്കുന്നത് എന്താണ്?
കനിഷ്ഠ മധ്യമ ഉത്തമാധികാരികളെ വേർതിരിച്ചറിയുവാൻ പാകത്തിനുള്ള ബുദ്ധിയെങ്കിലും ഉണ്ടായിരിക്കണമെന്ന്. ഉദ്ദേശിക്കുന്ന നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഓരോരുത്തരെയും കനിഷ്ഠ മധ്യമ ഉത്തമാധികാരെ വേർതിരിച്ചറിയാനുള്ള ബുദ്ധി നമുക്ക് ഉണ്ടായിരിക്കണം. കാരണം ഓരോരുത്തരും അവരവരുടെ സ്വന്തം പദവി നമുക്ക് നല്ലപോലെ അറിയണം. അവനേക്കാൾ ഉയർന്ന ഭക്തനെ നമ്മൾ അനുസരിക്കാനായിട്ട് പഠിക്കണം. അതേപോലെ തന്നെ അധപതിച്ച് കിടക്കുന്ന ആളെ നമ്മൾ എന്ത് ചെയ്യണം? ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നമ്മൾ സഹായിക്കണം, ശ്രമിക്കണം. അതേപോലെ തന്നെ ഒരു ഉത്തമാധികാരി, തിരിച്ചു വൈഷ്ണവനെ ഉത്തമാധികാരിയെ പരിഗണിക്കണമെന്ന് ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഇവിടെ പറയുന്നു. അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മൾ ആ 3 പേരെ നമുക്ക് മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ പദവി നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ നമ്മള് മറ്റുള്ളവർ പറയുന്നത് നമ്മൾ അനുസരിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ നമ്മൾ പദപിടിച്ച് കിടക്കുന്ന ഭക്തന്മാരുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ കൊണ്ടുവരുന്ന ആരാണ്? ഉത്തമ ഭക്തന്മാരായിരിക്കും അല്ലെ? അവരെ നമ്മൾ എന്ത് ചെയ്യാൻ? പരിഗണിക്കണം. അവരെ ഉത്തമാധികാരിയായിട്ട് നമ്മൾ അങ്ങനെയുള്ളവരെ പരിഗണിക്കണം എന്നാണ് പറയുന്നത്. കനിഷ്ഠാധികാരിയെ കുറിച്ച് വിശദമാക്കുക. കൂടി ഭഗവത് വിഗ്രഹത്തെ ക്ഷേത്രത്തിൽ ചെന്ന് ആരാധിക്കുന്നവനും എന്നാൽ ഭഗവത് ഭക്തന്മാരോടോ സാമാന്യ ജനങ്ങളോടോ വേണ്ട വിധം പെരുമാറാൻ അറിയാത്ത ആൾ പ്രാകൃത ഭക്തനാണ്, കനിഷ്ഠാധികാരിയാണ്. അങ്ങനെയുള്ള വ്യക്തികളെ സാധിക്കും കനിഷ്ഠാധികാരി. കനിഷ്ഠ വൈഷ്ണവന് കനിഷ്ഠ വൈഷ്ണവനാണ്. അതെന്തറിയില്ല, വേണ്ട വിധത്തിലുള്ള പെരുമാറ്റോ എങ്ങനെയാണെന്നൊന്നും അദ്ദേഹത്തിന് അവർക്ക് അറിയുണ്ടാവില്ല അല്ലെ? ഒരു പ്രാരംഭ ഭക്തർ അവരോട് പറയാണ് ഇതിനേക്കാളും നല്ലത് ഇതാണെന്ന് പറഞ്ഞാൽ അവർ അങ്ങോട്ട് പോകും. അങ്ങനെയുള്ളവരാണ് ആര്? കനിഷ്ഠാധികാരികൾ. കാരണം അതിൽ വിശ്വാസം അവർക്ക് വന്നിട്ടില്ല. അത് ചെയ്ത് അപ്പൊ അവരെ ഉറപ്പിച്ചു നിർത്താന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? മധ്യമാധികാരിയുടെ അല്ലെങ്കിൽ ഉത്തമാധികാരിയുടെ ഉത്തരവാദിത്തമാണ്. അത് പറഞ്ഞു മനസ്സിലാക്കി അവരെ ഇതിലേക്ക് കൊണ്ട് നിർത്താന്നുള്ളത് ഉത്തരവാദിത്തം എങ്ങനെയാണ്?